കാർബൈഡ് വെച്ച് കൃത്രിമമായി പഴുപ്പിക്കുന്ന മാങ്ങയിൽ നിറയിൽ കെമിക്കലുകളല്ലേ? കാർബൈഡ് വെച്ച് പഴുപ്പിക്കുന്ന മാങ്ങയിൽ കെമിക്കലുകളല്ലേ? ഇൻ ദ സെൻസ് മീൻസ് മാങ്ങ മൊത്തം കെമിക്കൽ തന്നെയാണ്. മാങ്ങയല്ല, ചക്കയും മാങ്ങയും തേങ്ങയെല്ലാം കെമിക്കൽ തന്നെയാണ്, കെമിക്കൽ കോമ്പോസിഷൻ തന്നെയാണ്. കാർബൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് പരസ്പരം ആശയം കൈമാറുന്നത്. ഇപ്പോൾ ഒരു പഴം പഴുത്തു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പഴങ്ങളെല്ലാം തന്നെ പഴുക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിപ്പോൾ എത്തിലീൻ പോലെയുള്ള രാസവസ്തുക്കളാണ് അത് ഉൽപ്പാദിപ്പിക്കുന്നത്. പഴുക്കാനുള്ള ഒരു നിർദ്ദേശമാണ്, ഒരു നിർദ്ദേശമാണ്, ഒരു സംതിങ് ലൈക്ക് എ സജഷൻ. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ഒരു ചൂളയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടും എത്തിലീൻ പകരം അസറ്റിലീൻ ആയാലും മതി, അതിൻ്റെ ഒരു അനാലോഗാണ്. അസറ്റിലീൻ ആണെങ്കിലും സസ്യത്തിന് അറിയത്തില്ല ഇത് എത്തിലീൻ ആണോ അസറ്റിലീൻ ആണോ. ഇത് രണ്ടും പഴുപ്പിക്കുന്ന മാങ്ങകൾ യൂറോപ്പിൽ വലിയ സ്റ്റാൻഡേർഡ് നിലനിർത്തുന്ന അവർ കഴിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ വലിയ വില കൂടുതലാണെന്ന് കണ്ടുകൊണ്ട് നമ്മൾ കാർബൈഡ് വെച്ച് പഴുപ്പിക്കുന്നു. ഈ കാർബൈഡ് വെച്ച് മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ മാങ്ങ പഴുത്ത് തന്നെയാണ്. ഇനി കാർബൈഡ് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു കാര്യമാണ്. അത് സംബന്ധിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയാണ് കണ്ടത്. ഉള്ളിൽ പോകാനുള്ള സാധ്യതയില്ല. കാർബൈഡ് വെച്ചാൽ പഴുപ്പിക്കുന്നത്, എത്തിലീൻ വെച്ചാൽ പഴുപ്പിക്കുന്നത്, അസറ്റിലീൻ വെച്ചാൽ പഴുപ്പിക്കുന്നത്, എല്ലാം ഒരേ രാസപ്രവർത്തനമാണ്. മാങ്ങ പഴുക്കുന്നത് മാങ്ങയിൽ നടക്കുന്ന ഒരു രാസപ്രവർത്തനമാണ്. അതാണ് കൂടുതൽ ഹൈഡ്രോക്സൈഡ് ഉണ്ടാകുന്നത്. പുളിച്ച മാങ്ങ എങ്ങനെയാണോ പഴുക്കുന്നത് അതിനകത്ത് രാസപ്രവർത്തനമാണ് നടക്കുന്നത്. അതിനകത്ത് നല്ലൊരു പങ്ക് ഹൈഡ്രോക്സൈഡുകളായിട്ട് മാറുകയും നമുക്ക് ഷുഗറായിട്ടും മധുരമായിട്ട് തോന്നുകയും ചെയ്യുന്നു. അതാണ് പച്ചമാങ്ങയിൽ കൂടുതൽ H+ അയൺസ് ഉള്ളതുകൊണ്ടാണ് കൂടുതൽ പുളിപ്പ് തോന്നുന്നത്. H+ അയൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസിഡാണ്. ഇപ്പോൾ നാരങ്ങ വെള്ളം മുതൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് വരെ H+ അയൺസ് തന്നെയാണ്. H+ അയൺസ് എപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാക്കത് പുളി എന്നാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നാരങ്ങാ വെള്ളം പോലും ആസിഡാണ് കണക്കനുസരിച്ച്, വളരെ നേർപ്പിച്ച